നമസ്കാരം കേരള വിഷൻ ന്യൂസിൽ ഇനി സായാഹ്ന വാർത്ത വാർത്തകൾ തത്സമയം യൂട്യൂബിൽ കാണാൻ കേരള വിഷൻ ന്യൂസ് 24/7 സന്ദർശിക്കുക ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും ഞങ്ങളെ ഫോളോ ചെയ്യാം ആദ്യം പ്രധാന വാർത്തകൾ അധികാരത്തിലെത്തിയാൽ ജാതി സെൻസസ് നടത്തുമെന്ന് കോൺഗ്രസ് പ്രമേയം പിന്നാക്ക വിഭാഗങ്ങളുടെ താൽപര്യവും പ്രാതിനിധ്യവും സംരക്ഷിക്കപ്പെടണം ഒബിസി സംരക്ഷണത്തിനായി പ്രത്യേക മന്ത്രാലയം രൂപീകരിക്കും വനിതാ കമ്മീഷന് ഭരണഘടനാ പദവി നൽകുമെന്നും പ്രമേയം അദാനിയും മോദിയും ഒന്നെന്ന് രാഹുൽ ഗാന്ധി अदानी जी की रक्षा करने लग गए कहते हैं जो अदानी जी पे आक्रमण करता है वो देशद्रोही है ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് റായ്പൂരിലെ പ്ലീനറി സമ്മേളനത്തിൽ പങ്കെടുത്ത എൽദോസ് കുന്നപ്പള്ളി ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചത് സംസ്ഥാനം വിട്ടുപോകരുതെന്ന ഉപാധിയോടെ കോടതി ഇളവ് നൽകിയിട്ടില്ലെന്ന് സ്ഥിരീകരിച്ച് എംഎൽഎ അന്ന് നമ്മുടെ ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു ജാമ്യ വ്യവസ്ഥ ഉണ്ടായത് സ്റ്റേറ്റ് വിട്ടു പോകരുതെന്നല്ലേ ബിജെപി പിന്തുണയോടെ ക്രൈസ്തവ പാർട്ടി രൂപീകരിക്കാൻ ശ്രമം നാഷണലിസ്റ്റ് പ്രോഗ്രസീവ് പാർട്ടി എന്ന പേര് നിർദ്ദേശിച്ച് കേന്ദ്ര നേതൃത്വം കേരള കോൺഗ്രസിന്റെ രണ്ടു മുൻ എം എൽ എമാർ നേതൃനിരയിൽ ബോർഡുകളിലും കോർപ്പറേഷനുകളിലും സ്ഥാനം നൽകും സർക്കാർ ഉദ്യോഗസ്ഥരുടെ നാലാം ശനിയാഴ്ച അവധിയായിരിക്കില്ല ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ മുഖ്യമന്ത്രി തള്ളി എതിർപ്പറിയിച്ച് എൻ ജി ഒ യൂണിയനും സെക്രട്ടേറിയറ്റ് അസോസിയേഷനും സി പി എം പാർട്ടി ഫണ്ട് തിരിമറി ആരോപണം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ശശിക്കെതിരെ തെളിവുകളുമായി മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിന്ന് 5 കോടിയോളം രൂപയുടെ ഓഹരി വാങ്ങി പാർട്ടി അറിയാത്ത സൊസൈറ്റികളിൽ 35 നിയമനങ്ങൾ നടത്തിയെന്നും കണ്ടെത്തൽ ആര് തെറ്റ് ചെയ്താലും സംരക്ഷിക്കില്ലെന്ന് എം വി ഗോവിന്ദൻ പുൽവാമയിൽ കശ്മീരി പണ്ഡിറ്റിനെ ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തി കൊല്ലപ്പെട്ടത് ബാങ്ക് സുരക്ഷാ ഉദ്യോഗസ്ഥനായ സഞ്ജയ് ശർമ്മ പ്രദേശത്ത് കനത്ത സുരക്ഷ ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നു